ഒട്ടുമിക്കവാറും എല്ലാവർക്കും ഉള്ള ഒരു പരാതിയും പ്രശ്നവുമാണ് കൈകളിൽ വെയിൽ അടിക്കുന്ന ഭാഗത്ത് കറുത്ത നിറം ഉണ്ടാകുന്നു എന്നത്. ഈ പ്രശ്നമുള്ളവരുടെ കൈ നോക്കിയാൽ മനസ്സിലാവും, കൈമുട്ടിന് മുകളിൽ ഷർട്ട് അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ഒക്കെ കൈ വരുന്ന ഭാഗം വരെ മറ്റൊരു കളറും അതിനു താഴെ വേറൊരു കളറും ആകുന്നു. ഇന്ന് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത് ഈ പ്രശ്നം എങ്ങനെ വളരെ എളുപ്പത്തിൽ പരിഹരിക്കാം എന്നാണ്. ഇന്ന് ഞാൻ ഇവിടെ ഈ പ്രശ്നം പരിഹരിക്കുവാൻ സഹായിക്കുന്ന രണ്ട് മാർഗങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും എളുപ്പം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു മാർഗം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ ശരി, ഈ റെമഡി എങ്ങനെ തയ്യാറാക്കി ഉപയോഗിക്കാം എന്ന് നോക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു കാര്യം, നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും താഴെ ചുവന്ന നിറത്തിൽ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കാണുന്നുണ്ടാവും, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തൊട്ടപ്പുറം ഒരു ബെൽ ബട്ടൺ കൂടി കാണാം, അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ ഞങ്ങൾ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതും നിങ്ങൾക്ക് ഉടൻ തന്നെ വീഡിയോ കാണാൻ സാധിക്കുന്നതും ആയിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ റെമഡി പരിചയപ്പെടാം. ഈ റെമഡി ഉപയോഗിക്കാൻ മൂന്ന് സ്റ്റെപ്സ് ആണുള്ളത്. ആദ്യം നമുക്ക് നമ്മുടെ കൈകൾ നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. അതിനായി നമ്മുടെ കൈകൾ ആദ്യം നല്ലതുപോലെ ഇളം ചൂട് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു ബൗളിൽ അല്പം പച്ചപ്പാൽ അല്ലെങ്കിൽ റോസ് വാട്ടർ എടുക്കുക. അതിനുശേഷം ഒരു കോട്ടൺ ബോൾ എടുത്ത് ഈ പാലിൽ മുക്കി നമ്മുടെ കൈകളിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്യുക. നല്ലതുപോലെ ഒരു 3-4-5 തവണ ഇങ്ങനെ അപ്ലൈ ചെയ്യണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പാൽ നല്ലൊരു നാച്ചുറൽ സ്കിൻ വൈറ്റ്നർ ആണെന്നുള്ള കാര്യം. പാലിൽ ധാരാളമായി അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡ്, വൈറ്റമിൻസ്, മിനറൽസ് ഇവയൊക്കെ നമ്മുടെ കൈകളിലുള്ള സൺടാൻ റിമൂവ് ചെയ്യുന്നതിനും കൈകൾക്ക് നല്ല നിറം ലഭിക്കുന്നതിനും സഹായിക്കും. ഒരു 5 മിനിറ്റ് നിങ്ങളിങ്ങനെ കൈയിലെല്ലാം ഈ പാല് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് കഴുകുക. ഇത് കഴുകിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എക്സ്ഫോളിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനായി ഒരു ബൗളിൽ 2 സ്പൂൺ പഞ്ചസാര എടുക്കുക. ഈ പഞ്ചസാരയിലേക്ക് 1/2 മുറി നാരങ്ങ, 1 സ്പൂൺ ഒലിവ് ഓയിൽ എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അഥവാ നിങ്ങളുടെ അടുത്ത് ഒലിവ് ഓയിൽ ഇല്ല എങ്കിൽ വെളിച്ചെണ്ണയാണ് എങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുറേശ്ശെ കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് നിങ്ങളുടെ സൺടാൻ ഉള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ തേച്ച് നല്ലതുപോലെ സ്ക്രബ് ചെയ്യുക. ഇതിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പഞ്ചസാര നമ്മുടെ സ്കിൻ സ്മൂത്ത് ആവുന്നതിനും അതുപോലെ തന്നെ സ്കിന്നിലെ ഡെഡ് സ്കിൻ റിമൂവ് ആവുന്നതിനും ഒപ്പം സ്കിൻ ഡ്രൈ ആകാതെ ഇരിക്കുന്നതിനും സഹായിക്കും. നാരങ്ങ നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ബ്ലീച്ച് ചെയ്ത ഗുണം കിട്ടും നമ്മുടെ കൈക്ക്, അതുകൊണ്ട് തന്നെ കൈക്ക് നല്ല നിറം ലഭിക്കും. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നിങ്ങളിങ്ങനെ കയ്യിൽ മുഴുവൻ തേച്ച് സ്ക്രബ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഇത് കഴുകിക്കളയാം. ഇനി നമുക്ക് 3-ാമത്തെ സ്റ്റെപ്പ് എന്തെന്ന് നോക്കാം. 3-ാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കൈകൾക്ക് നല്ല നിറം ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ സൺടാൻ റിമൂവ് ആകുന്നതിനും വേണ്ടി നല്ലൊരു പാക്ക് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു കഷ്ണം ഉരുളൻകിഴങ്ങാണ്. ഈ ഉരുളൻകിഴങ്ങിൻ്റെ തൊലി കളയാതെ ഇത് നല്ലപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ചോപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതുമാണ്. നല്ലതുപോലെ ഇത് ചോപ്പ് ചെയ്തതിന് ശേഷം ഇത് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കണം. ഏകദേശം 1-2 സ്പൂൺ നീരുണ്ടാവും. ഇത് ഈ നീരിലേക്ക് 1 സ്പൂൺ കടലമാവ്, 1 സ്പൂൺ മുൾട്ടാണി മിട്ടി ഇവ ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. ഇത് നല്ല പേസ്റ്റ് രൂപത്തിലാകുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടർ കൂടെ ചേർക്കാവുന്നതാണ്. ആ പേസ്റ്റ് രൂപത്തിലാകാൻ എത്രമാത്രം നിങ്ങൾക്ക് റോസ് വാട്ടർ വേണോ അത്രയും ചേർക്കുക. ശേഷം ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. ഏകദേശം എന്താ
ഈ രൂപത്തിലാവുന്നത് വരെ നിങ്ങളിത് മിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ കൈകളിൽ നിങ്ങൾക്ക് എവിടെയാണോ സൺടാൻ ഉള്ളത് ആ ഭാഗത്ത് നിങ്ങൾക്കിത് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെ മുഴുവൻ നിങ്ങളിങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ നിങ്ങൾ സൺടാനുള്ള ഭാഗങ്ങളെ മുഴുവൻ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാവുന്നതാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ മാർഗം പരിചയപ്പെടാം. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു മാർഗമാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾക്ക് കൈകളിൽ എവിടെയാണോ സൺടാൻ ഉള്ളത് ആ ഭാഗത്ത് കുറച്ച് തേൻ തേക്കുക. ശേഷം നല്ലതുപോലെ ഇതിങ്ങനെ ഒന്ന് തേച്ച് കൈകളെ മുഴുവൻ പിടിപ്പിക്കുക. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് നിങ്ങളിങ്ങനെ കൈകളെ തേച്ച് നല്ലപോലെ മസാജ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഹാൻഡ് വാഷ് എടുക്കുക. ആ ഹാൻഡ് വാഷ് നിങ്ങളുടെ കൈകളിൽ കുറച്ച് ഒഴിക്കുക. ശേഷം നല്ലപോലെ ഇങ്ങനെ ഒന്ന് ഇനി ഇത് കഴുകണം. അതിനുശേഷം എന്താ ചെയ്യേണ്ടത് ഞാൻ പറയാം. നിങ്ങളുടെ കൈ നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു ബൗളിൽ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 മുറി നാരങ്ങയുടെ നീര്, 2 സ്പൂൺ പഞ്ചസാര, 2 സ്പൂൺ തൈര്, 2 സ്പൂൺ കടലമാവ്, ഇത്രയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് ഏകദേശം നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്ത് നമ്മുടെ കൈകളിൽ സൺടാൻ എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയെല്ലാം നല്ലതുപോലെ അപ്ലൈ ചെയ്യണം. ഇത് നല്ലൊരു ഇൻസ്റ്റന്റ് മാനിക്യൂർ കൂടിയാണ്. കൈകൾക്ക് നല്ല നിറവും അതോടൊപ്പം തന്നെ നല്ല സോഫ്റ്റ്നെസ്സും തരും. അപ്പൊ എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് സൺടാൻ ഉള്ളത് അവിടം വരെ നിങ്ങൾ ഇത് മൊത്തത്തിൽ അപ്ലൈ ചെയ്യുക. നല്ലതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് വെയിറ്റ് ചെയ്യണം. 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ഏകദേശം നല്ലതുപോലെ ഒന്ന് ഉണങ്ങും. അങ്ങനെ ഉണങ്ങി വരുമ്പോൾ നിങ്ങൾ ബാക്കിയുള്ള ഈ പാക്ക് എടുത്തിട്ട് നിങ്ങളുടെ കയ്യാൽ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ സ്ക്രബ്ബ് ചെയ്യണം റൗണ്ട് ആകൃതിയിൽ. 5 മിനിറ്റ് നേരം കഴിഞ്ഞ് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷമാണ് നിങ്ങളിങ്ങനെ ചെയ്യേണ്ടത്. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നിങ്ങളിങ്ങനെ സ്ക്രബ്ബ് ചെയ്യണം. നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഈ പാക്കിൻ്റെ ഗുണം ഇത് സ്ക്രബ്ബറിൻ്റെയും അതോടൊപ്പം തന്നെ പാക്കിൻ്റെയും എല്ലാം ഗുണം തരും എന്നുള്ളതാണ്. നിങ്ങളൊരു 5 മിനിറ്റ് നല്ലതുപോലെ ഇങ്ങനെ സ്ക്രബ്ബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് കഴുകിക്കളയാം. നിങ്ങൾ കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളിത് 3-4 പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും ഇതിൻ്റെ ഗുണം മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഈ പറഞ്ഞു തന്ന ഈ അറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഇനി നമ്മളിവിടെ ചെയ്യേണ്ട വീഡിയോ എന്ത് എന്നും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും
കമൻറ്റിൽ മറുപടി തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.